Hare Rama, Hare ഹരേ കൃഷ്ണ. സുശ്രാതഗോവിന്ദ മന്ദിരെ സ്കൂൾ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവത സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാശനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാതി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि बोल. हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम पंचमस्कंदम 26 अध्याയം ശ്ലോകം 30. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രാഹ്മണരും ബ്രാഹ്മണപത്നിമാരും അങ്ങനെയുള്ളവരൊക്കെ മദ്യപാനം ചെയ്യുമ്പോൾ അല്ലെ അവർക്ക് അയപാനം എന്ന് പറയുന്ന നരകത്തിൽ എത്തിച്ചേരുകയും അവിടെ ഇരുമ്പുരുക്കിയിട്ട് അവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. 30ാമത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണാലോ മതി. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദച്ഛായസ്തി ഹവ ആത്മസംഭവനേന സ്വയമതേ മതമോ
ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമ വധോ വരീയസോ ന ബഹുമന്യേത സമൃതക ഏവ മൃത്വാ ശാരകർദമേ നിരേ അവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാ ഹുസ്നതേ അത ചായസ്തിഹ വാ ആത്മസംഭവാനേന സ്വയമതമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവധോ വരീയസോ ന ബഹുമന്യേത സാമൃതക ഏവ മൃത്വാ ശാരകർദമേ നിരയേ അവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാ ഹുസ്നതേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ഛായസ്തിഹ വാ ആത്മസംഭവനേന സ്വയമതമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവധോ വരീയസോ ന ബഹുമന്യേത സാമൃതക ഏവ മൃത്വാ ശാരകർദമേ നിരേ അവാക്ഷിരാ നിപാതിതോ ദുരന്തയാതനാ ഹുസ്നതേ. അത ഛായസ്തിഹ വാ ആത്മസംഭവാനേന സ്വയമതമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവധോ വരീയസോ ന ബഹുമന്യേത സാമൃതക ഏവ മൃത്വാ ശാരകർദമേ നിരേ അവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാ വിഷ്ണുതേ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കൊള്ളു. അംബിക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചയസ്തിഹ വാ ആത്മസംഭാവനേന സ്വയമഥമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവതോ വരീയസോ ന ബഹുമന്യേത സമൃതഃ ഏവ മൃത്വാക്ഷാരകർദമേ നിരയേവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാ ഹ്യശ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചായസ്തിഹ വാ ആത്മസംഭാവനേന സ്വയമതമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവതോ വരീയസോ ന ബഹുമന്യേത സമൃതക ഏവ മൃത്വാചാരകർദമേ നിരയേവാക്ഷിരാ നിപാതിതോ ദുരന്ത യാതനാ ഹ്യശ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത യസ്തിഹ ആത്മസംഭാവനേന സ്വയമതമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവതോ വരീയസോ നാം ബഹുമന്യേത സമൃതക ഏവ മൃത്വാ ശാരകർദമേ നിരയേവാക്ഷിരാ നിവാദിതോ ദുരന്ത യാതന ഹ്യശ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ജയസ്തിഹ വാ ആത്മസംഭാവനേന സ്വയമഥമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവതോ വരീയസോ ന
बहुमन्येद मृग एव मृत्वा शारगर्दमे निरये अवाक्षिता निपादितो दुरंदा यादना हृदे। हरे कृष्ण प्रभु जी। हरे कृष्ण। श्लेषा जी माता जी चलो। हरे कृष्ण जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अध चयस्त्विह वा आत्मसंभावनेन स्वयमधमो जन्म तपो विद्याचार वर्णाश्रमवतो वरीयसो नाम बहुमन्येद समृतक एव मृत्वाचारकर्तमीं निरये वाक्षिरा निपातितो दुरन्ता यातना ह्यश्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। अदचायस्तिह वा आत्मसंभावनेन स्वयमतमो जन्मतपो विद्याचार वर्णाश्रमवधो वरीयसो न बहुमन्येद समृदग एव मृत्वा शारकर्दमे निरये वाक्शिरा निबातितो दुरंद यातना ह्यश्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण। पद्मावती माता जी चलो। हरे कृष्ण प्रभुदे। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अदक्षयस्तिगवात्मसंभावनेन स्वयमतमो जन्मतमो विद्याचारवर्णाश्रमवधो वरी पुनः तमो तकयेव मृत्वाचारकर्मणि निरये वाक्चिरादितो दुरन्ता यातना यस्मुते। हरे कृष्ण। हरे कृष्ण। सिंधु शिखा माता जी चलो। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अध जायस्ति वा आत्मसंभावनेन स्वयमदमो जन्मतपो विद्याचार वर्णाश्रमवधो वरीयसो न बहुमन्येद सामृतक एव मृत्वाशारकर्दमे निरयो वाक्षिरा निबादितो दुरन्तयातना ह्यश्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण। सिद्धरामन माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अथ चयस्ति वा आत्मसंभावयेनेन स्वयमतमो जन्मतापो विद्याचार वर्णाश्रमवतो वरीयसो न बहुमान्यते समृतक एव मृत्वा शारकर्दमे निरये वाक्षिरा निपातितो दुरंद यातना कृष्णुदे। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी माता जी चलो। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अधच्चायस्तिघा वा आत्मसंभवानेन स्वयं आत्मो जन्मतपो विद्याचार वर्णाश्रमवतो वरीयसो न बहुमन्यदा समृदग एव मृत्वाचारकार्तमे निरये वाक्सीरनिपातितो दुरन्ता यादना कृष्णुदे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा शिवसना जी दस माता जी हरे कृष्ण प्रभु। चलिए। ओम नमो भगवते वासुदेवाय। अदच्चयस्तिह वा आत्मसंभावनेन स्वयमधमो जन्मतपो विद्याचार वर्णाश्रमवधो वरीयसो न बहुमन्येत सामृतगामेव मृत्वा क्षारकधर्ममे निरये वाक्शरीरनिबाधितो दुरन्दायाधना विष्णुदे। हरे कृष्ण। हरे कृष्ण। माता जी हरे कृष्ण। माता जी हरे कृष्ण। ओके शारदा जी नंबर माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अथ जयस्तिह वा आत्मसंभावनेन स्वयमथमो जन्मतपो विद्याचार वर्णाश्रमवतो वरीयसो न बहुमन्येत स मृतक एव मृत्वा क्षारकर्दमे निरयेवाक्षिरा निबाधितो दुरन्ता यातना यश्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण।
ഓക്കെ, ഇപ്പൊ ചൊല്ലാൻ പറ്റി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ചായസ്ത്വികാവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ വരീയസോന ബഹുമന്യതേ സാ മൃതക ഏവ മൃത്വാക്ഷാരകർദ്ദമേ നീരയേവാക്സിരാ നിപാതിതോ ദുരന്താ യാതനാഹ്യസ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ മാതാജി ചൊല്ലിക്കൊള്ളു. ഉഷ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചയസ്തിഹവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാരവർണ്ണാശ്രമപദോ വരീയസോന ബഹുമന്യേത മൃതക ഏവ മൃത്വാക്ഷാരകർദ്ദമേ നിരയോ വാഗ്ശിരാ നിപാതിതോ ദുരന്ത യാതനാഹ്യസ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചായസ്തിഹാവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതാപോ വിദ്യാചാര വർണ്ണാശ്രമവാത്പദോ വരീയസോന ബഹുമന്യേത സമൃതക ഏവ മൃത്വാശാരകർദ്ധമേ നിരയേ അവാക്ഷിരാ നിപാതിതോ ദുരന്ത യാതനാഹൃസ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചയസ്തിഹവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ വരീയസോന ബഹുമന്യേത സമൃതക ഏവ മൃത്വാക്ഷാരകർദ്ദമേ നിരയേ അവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാഹ്യശ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചായസ്തിഹവ ആത്മസംഭവനേന സ്വയമധമഃ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ വരീയസോ ബഹുമന്യതേ സാ മൃതക ഏവ മൃത്വാശാരകർദ്ദമേ നിരയേവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാഹ്യസ്നുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അദർശയസ്ത്വിഹാവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ വരീയസോന ബഹുമന്യേത സ മാതൃക ഏവ മൃത്വാശാരകർദ്ദമേ നിരയേ അവാക്ഷിര നിപാതിതോ ദുരന്ത യാതനാഹൃസ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ചയസ്തിഹവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ വരീയസോന ബഹുമന്യേത സമൃതക ഏവ മൃത്വാക്ഷാരകർദ്ദമേ നിരയേ അവാക്ഷിരാ നിപാതിതോ ദുരന്തായാതനാഹ്യസ്നുതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചയസ്തിഹാവ. ഹരേ കൃഷ്ണ. മാതാജി എന്താ സ്ക്രീന് കാണാനില്ലേ? കേൾക്കുന്നില്ല മാതാജി. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചയസ്ത്വിഹവ ആത്മസംഭാവനേന സ്വയമധമോ ജന്മതപോ വിദ്യാചാര വർണ്ണാശ്രമവദോ
वरीयसो न बहुमन्येत समृतक एव मृत्वा शारकर्धमे निरये वाक्षिरा निपातितो दुरन्तायातना कृष्णुते। हरे कृष्णा प्रभु जी। हरे कृष्ण वत्सलावरण मत जी चलो हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अथ जयस्ति हवा आत्मसंभावनेन स्वयमदमो जन्मतपो विद्याचार वर्णाश्रमवदो वरीयसो न बहुमन्येत सामृतका एव मृत्वा क्षारकर्दमे निरये अवाक्शिरा निपातितो दुरन्ता यातना कृष्णुदे। हरे कृष्ण प्रभु जी। हरे कृष्ण रमाय स्मरण मत जी चलो हरे कृष्ण। अथ च यस्त्विह वा आत्मसम्भावनेन स्वयमधमो जन्मतपो विद्याचारवर्णाश्रमवदो वरीयसो न बहुमन्येत समृतक एव मृत्वा क्षारकर्दमे निरयेवाक्षिरा निपातितो दुरन्तायातनाह्यश्नुते। ॐ नमो भगवते वासुदेवाय। वेदियाचार्य माता जी चलो हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अथ च यस्ति वा आत्मसंभावनेन स्वयमतमो जन्मतपो विद्याचारवर्णाश्रमवतो वरीयसो न बहुमन्येत न मृतक एव मृत्याशारकर्दमे निरयेवाक्षिरा निपातितो दुरन्त यातनाः श्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण गीता माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अथ च यस्त्विह वा आत्मसम्भावनेन स्वयमधमो जन्मतपो विद्याचारवर्णाश्रमवदो वरीयसो न बहुमन्येत समृतक एव मृत्वा क्षारकर्दमे निरयेवाक्षिरा निपातितो दुरन्तायातना ह्यश्नुते। हरे कृष्ण प्रभु जी। हरे कृष्ण ओके മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാൻ നമുക്ക് ഇതിന്റെ ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അധമകുലത്തിൽ ജനിച്ചവനും അറപ്പുളവാക്കുന്നവനുമായ വ്യക്തി വിദ്യാഹങ്കാര നിമിത്തം ഞാൻ മഹാനാണ് എന്ന് സ്വയം ചിന്തിക്കുകയും തൽപരമായി ജന്മം കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും വിദ്യ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ജാതി അഥവാ ആധ്യാത്മിക ക്രമം കൊണ്ടും തന്നെക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ ഈ ജീവിതത്തിൽ തന്നെ മരിച്ചവന് തുല്യമാവുകയും മരണാനന്തരം ക്ഷാരകർദമം എന്ന നരകത്തിലേക്ക് തലകീഴായി എറിയപ്പെടുകയും ചെയ്യുന്നു. അവിടെ യമദൂതന്മാരുടെ കരങ്ങളിൽ അവൻ കൊടും ശിക്ഷാവിധികൾ അനുഭവിക്കുന്നു. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. ഒരുവന് മിഥ്യാഹങ്കാരം ഉണ്ടാവരുത്. അവൻ ജന്മം കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും വിദ്യ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ജാതി അഥവാ ആധ്യാത്മിക ക്രമം കൊണ്ടും തന്നെക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കണം. അത്തരം ഉന്നതരായ വ്യക്തികളോട് ബഹുമാനം പ്രകടിപ്പിക്കാത്ത മിഥ്യാഹങ്കാരത്തിൽ മുഴുകിയാൽ അവന് ക്ഷാരകർദമം നരകത്തിൽ ശിക്ഷാവിധികൾ അനുഭവിക്കേണ്ടി വരും. പ്രഭുപാദിക്ക് ജയ. 31ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേദിഹാ വൈ പുരുഷാ പുരുഷമേധേന യജന്തേ ആശ ശ്രിയോ നൃപശൂൻ ഗാദന്തി താംശ തേ പശവ ഇവ നിഹതാ യമസദനേ യാദയന്തോ രക്ഷോ ഗണാ സൗനികാ ഇവ സുദിതിനാവദായകാശ്രേ പിബന്തി നൃത്യന്തി ച കായന്തി ച ദൃശ്യമാനായ ദേഹ പുരുഷാദഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കൊള്ളു. ओम नमो भगवते वासुदेवाय। ये तिहा वै पुषा पुरुषमेधनाय जन्तेयाश्च स्त्रियो नृपश्यन् गादन्ति तांश्च ते पशव इव निहदा यमसदने यादयन्तो रक्षो गणा सौनिका इव स्वादिति नावदाय सृक् पिबन्ति नृत्यन्ति. ഹരേ കൃഷ്ണ പ്രഭുജി കാണാനില്ല. സോനിധി നാവതായ പിബന്തി നൃത്യന്തി ച ഗായന്തി ച ഹ്യക്ഷമാണായ ദേഹ പുരുഷാദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
गीता माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय। ये त्विह वै पुरुषा पुरुषमद्मेधेन यजन्ते याश्च स्त्रियो नृपशून् खादन्ति तांश्च ते पशव इव निहता यमसदने यादयन्तो यक्षो गणा सौनिका इव सुदिदिनावदायासृक्पिबन्ति नृत्यन्ति च गायन्ति च हृष्यमाणा यथेह पुरुषादाः। हरे कृष्णा प्रभुजी। हरे कृष्णा। अनिल माताजी चलिए। हरे कृष्णा। हरे कृष्णा प्रभुजी। चलिए। ओम ओम नमो भगवते वासुदेवाय। येति वै पुरुषा पुरुषमेधेन यजन्ते यश्च स्त्रियो नृपशून् खादन्ति तांश्च ते पशव इव निहता यमसदने यदयन्तो रक्षो गणा सौनिका इव स्वादितिनावदायासृक् पिबन्ति नृत्यति च गायन्ति च हृष्यमाणो यदेह पुरुषादाः। हरे कृष्णा प्रभु जी। हरे कृष्णा। भारतीय माताजी चलिए। हरे कृष्ण प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। ये त्रिह वै पुरुषा पुरुषमेधेन यजन्ते स्त्रियो नृपशून् खादन्ति तां च ते पशव इव निहा यमसदने यादयन्तो रक्षो गणा सौनिका इव स्वधिदास्य पिबन्ति नृत्यन्ति च गायन्ति च विश्यमानो यदेह पुरुषादा। हरे कृष्णा। हरे कृष्णा। ओके सुजय माताजी चलिए। हरे कृष्णा। हरे कृष्ण प्रभु। ओम नमो भगवते वासुदेवाय। येत्तिह वै पुरुषा पुरुषमेधेन यजन्ते याश्च स्त्रियो नृपशून् खादन्ति तांश्च ते पशव इव निहता यमसदने यातयन्तो रक्षो गणाः सौनिका इव सुदितीनावदायासृक् पिबन्ति नृत्यन्ति च गायन्ति च दृश्यमाणा यथेह पुरुषादाः। हरे कृष्ण प्रभु। हरे भावार्थम इस वक्त वेदांत सांस्कृतिक प्रभुपाद से हरे कृष्ण. ഭൈരവനും ഭദ്രകാളിക്കും മനുഷ്യരെ ബലി കഴിക്കുകയും പിന്നീട് അവരുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും ഈ ലോകത്തിലുണ്ട്. അത്തരം ബലികൾ നടത്തുന്നവർ മരണാനന്തരം യമരാജന്റെ ഭവനത്തിലെത്തുമ്പോൾ അവരുടെ ഇരകളായി തീരുന്നവർ അവിടെ വെച്ച് രാക്ഷസ രൂപം കൊണ്ട് മൂർച്ചയേറിയ വാളുകൾ കൊണ്ട് അവരെ കഷ്ണങ്ങളായി ഛേദിക്കുന്നു. ഈ ലോകത്തിൽ വെച്ച് നരഭോജികൾ അവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി ആനന്ദ നൃത്തമാടിയതുപോലെ അവരും തങ്ങളെ ബലി കഴിച്ചവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി ആനന്ദ നൃത്തമാടുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതിനഷ്ടികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വര നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः. श्री प्रभुपाद की जय. गुरु महाराज की जय. हिताय गौर प्रेमानंदे. हरे हरि. हरे कृष्ण. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നത്
ഒരു അധമുകുലത്തിൽ ജനിച്ചവൻ, അറപ്പുളവാക്കുന്നവൻ, നിത്യാഹങ്കാരൻ, ഞാൻ മഹാനാണ് എന്ന് സ്വയം ചിന്തിക്കുന്നു. അവൻ തൽഫലമായി ജന്മം കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും വിദ്യകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ജാതി അഥവാ ആധ്യാത്മിക ക്രമം കൊണ്ടും തന്നെക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ ഈ ജീവിതത്തിൽ തന്നെ മരിച്ചവന് തുല്യമാവുകയും മരണാനന്തരം ക്ഷാരകർദ്ദമം എന്ന നരകത്തിലേക്ക് തലകീഴായി എറിയപ്പെടുകയും ചെയ്തു. അവിടെ യമദൂതന്മാരുടെ കരങ്ങളിൽ അവൻ കൊടും ശിക്ഷാവിധികൾ അനുഭവിക്കുന്നു. അപ്പോ ഓരോരോ ആൾക്കാര് എന്തെങ്കിലും പദവികള് സ്ഥാനങ്ങളൊക്കെ കിട്ടുമ്പോൾ അല്ലെ, പല പൊളിറ്റീഷ്യന്മാരും അല്ലെ, രാഷ്ട്രീയക്കാരൊക്കെ അവർക്ക് ശരിയായ വിദ്യാഭ്യാസം ചിലപ്പോഴും ഉണ്ടാവില്ല, ശരിയായ എന്താ പറയാ, അങ്ങനെ പല ന്യൂനതകളുമുള്ള ആളായിരിക്കും. എന്നാൽ അവരെന്തെങ്കിലും സ്വാധീനം കൊണ്ടൊക്കെ വലിയ നേതാക്കന്മാരൊക്കെ ആയിട്ട് മാറും അല്ലെ. അവർക്ക് മറ്റുള്ളവരൊക്കെ പുച്ഛമായിരിക്കും, അവരൊക്കെ വഴക്ക് പറയും, അവരൊക്കെ തെറി വിളിക്കും അല്ലെ. എല്ലാവരും അവിടെ എന്താ പറയാ, ചില വലിയ IAS കാരനും IPS കാരനൊക്കെ ഉണ്ടാവും ചില രാഷ്ട്രീയക്കാരുടെ തിരക്ക് കേട്ടിട്ട് അല്ലെ. കുറച്ചൊക്കെ അഭിമാനമുള്ളവനാണെങ്കിൽ അതൊക്കെ രാജിവെച്ചിട്ട് വേറെന്തോ ജോലിക്ക് പോകും അല്ലെ. അങ്ങനെ ധാരാളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഒരു പരിധി വരെയൊക്കെ ക്ഷമിക്കും, കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒന്നും ക്ഷമിക്കാൻ അവര് തയ്യാറല്ല അല്ലെ. അവരുടനെ അവര് പറയും, നിങ്ങളുടെ ഇതൊന്നും കേട്ടിട്ട് ജീവിക്കാനല്ല എൻ്റെ അച്ഛനും അമ്മയൊക്കെ എനിക്കിങ്ങനെ വിദ്യാഭ്യാസം തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ചില ആളൊക്കെ പോകുന്നത് അല്ലെ. ഇങ്ങനെ ധാരാളം ആൾക്കാരെ കാണാം. ഇങ്ങനെയുള്ളവര് ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, പൊളിറ്റീഷ്യന്മാർ മാത്രമല്ല, അങ്ങനെ പല ആൾക്കാരെയും കാണാൻ നമുക്ക് സാധിക്കും. അവർക്കൊക്കെ എന്തെങ്കിലും അധികാരവും സ്ഥാനമൊക്കെ ലഭിക്കുമ്പോൾ അവരാണെല്ലാം എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരൊക്കെ അപമാനിക്കും, മറ്റുള്ളവരൊക്കെ നിന്ദിക്കും അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെയും നമുക്ക് കാണാൻ പറ്റും സമൂഹത്തിൽ. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ് പറയുന്നത്, അവരെക്കാളും തപശ്ചര്യ കൊണ്ടും ജന്മം കൊണ്ടും വിദ്യ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആധ്യാത്മിക ഇതുകൊണ്ടൊക്കെ ഉന്നതരായവരെ ബഹുമാനിക്കാത്ത അവരെയൊക്കെ നിന്ദിക്കുന്നവരെ ക്ഷാരകർദ്ദമം എന്ന നരകത്തിലെത്തിക്കുകയും അവിടെ തലകീഴായിട്ട് എറിയുകയും അവിടെ യമകിങ്കരന്മാര് അവരെ പീഡിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു, കൊടും ശിക്ഷകള് വിധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതിൽ ഭാവാർത്ഥ പറയുന്നു, ഒരുവന് മിഥ്യാഹങ്കാരം ഉണ്ടാവരുത്. അവൻ ജന്മം കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും വിദ്യ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ജാതി അഥവാ ആധ്യാത്മിക ക്രമം കൊണ്ടും തന്നെക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കണം. അത്തരം ഉന്നതരായ വ്യക്തികളോട് ബഹുമാനം പ്രകടിപ്പിക്കാതെ മിഥ്യാഹങ്കാരത്തിൽ മുഴുകിയാൽ അവന് ക്ഷാരകർദ്ദമം നരകത്തിൽ ശിക്ഷാവിധികൾ അനുഭവിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, മറ്റുള്ളവരെ നമ്മള് ഉയർന്നവരൊക്കെ ബഹുമാനിക്കണം അല്ലെ. ഓ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള ക്ഷാരകർദ്ദമം എന്ന നരകത്തിൽ എത്തിയിട്ട് ശിക്ഷകള് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഓ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ഭക്തിത സേവനത്തിലെ അല്ലെ, വൈഷ്ണവ അപരാധങ്ങൾ മതയാനയാണ് അല്ലെ. മതയാനെ പോലെയാണ് ആ ഉദ്യാനമൊക്കെ ചവിട്ടി മെതിക്കും എന്നൊക്കെ അല്ലെ, നശിപ്പിക്കും എന്ന് പറഞ്ഞു. ഒരു മതയാന എങ്ങനെയാണോ ഒരു പൂന്തോട്ടത്തിൽ കയറിയിട്ടില്ല നശിക്കും, അതുപോലെയാണ് ഭക്തിത സേവനങ്ങളിലുള്ള വൈഷ്ണവ അപരാധങ്ങൾ. മറ്റുള്ള വൈഷ്ണവരെ നിന്ദിക്കുകയും അവരെ അപഹസിക്കുകയും മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, ഭക്തിയില് പതിച്ചു പോകും അല്ലെ. അപ്പോ അങ്ങനെ ചെയ്യുന്നവർക്ക് തോന്നും ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ്, ഞങ്ങൾ ഇങ്ങനെ ഉയർന്നു പോവുകയാണെന്ന്. എന്നാൽ ഒരു സുപ്രഭാതത്തില് തീർച്ചയായിട്ടും പതിക്കും, എത്ര വലിയ ആളായാലും അല്ലെ. അതുകൊണ്ടാണ് രഘുഗണ രാജാവ് പറയുന്നു, ജഡഭരതനോട് അപരാധം ചെയ്തു. രഘുഗണ രാജാവ് പറയുന്നു, എനിക്ക് ഇന്ദ്രനെ പേടിയില്ല, യമരാജനെ പേടിയില്ല, സൂര്യനെയോ അഗ്നിയെയോ വായുവെയോ ഒന്നും പേടിയില്ല. എന്നാൽ ഞാൻ ഭയക്കുന്നു, ഒരു ബ്രാഹ്മണനോട് അപരാധം ചെയ്തു, വൈഷ്ണവ അപരാധം ചെയ്തു, അതിനെനിക്ക് കൊടിയ ശിക്ഷകളാണ് കിടക്കുക. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തിട്ടുള്ള അപരാധങ്ങളൊക്കെ പൊറുക്കണമെന്ന് രഘുഗണ രാജാവ് ജഡഭരതന്റെ അടുത്ത് മാപ്പ് പറയുന്നു അല്ലെ. ജഡഭരതനെ നേരത്തെ അപഹസിക്കുകയുണ്ടായി അല്ലെ. ഓ ആ രാജാവ് എന്താ പറയുന്നത്, എനിക്ക് ഈ ഇവിടെയുള്ള ഏതൊരു ശക്തിയെയും, യമരാജനെയാണ് എല്ലാവർക്കും പേടി അല്ലെ, യമരാജനെ പോലും എനിക്ക് പേടിയില്ല, ഇന്ദ്രനെയും പേടിയില്ല, ഇന്ദ്രന്റെ വജ്രായുധവും പേടിയില്ല, ഒന്നും പേടിയില്ല. എന്താണ് വൈഷ്ണവ അപരാധം, ബ്രാഹ്മണനോട് അപരാധങ്ങൾ ചെയ്യുന്നത് എനിക്ക് അത്രയും വലിയ ശിക്ഷയാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ അല്ലെ, മറ്റുള്ളതിനൊക്കെ പല അപരാധങ്ങളും ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ യമകിങ്കരന്മാർ, യമരാജനാണ് ശിക്ഷ വിധിക്കുന്നത് അല്ലെ. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരോട് അപരാധം ചെയ്യുന്നവരോട് ആരാണ്, ഭഗവാനാണ് അവർക്ക് ശിക്ഷ വിധിക്കുന്നത് അല്ലെ.
മറ്റുള്ളതിനൊക്കെ യമരാജനെ ആക്കിയിട്ടില്ല. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരെ ദ്രോഹിക്കുന്നവർക്ക് ആരാണ് ശിക്ഷ നൽകുന്നത്? ഭഗവാൻ തന്നെയാണ്. അല്ലെ? നേരത്തെ കണ്ടു, അംബരീഷ് മഹാരാജാവിനോട് അപരാധം ചെയ്തു. അല്ലെ? ഭഗവാന്റെ സുദർശനമാണ് പോയിട്ടുള്ളത്. അല്ലെ? ആ ദുർവാസാവിന്റെ പിന്നാലെ ദുർവാസാവ് എല്ലാവരുടെ പോയിട്ട് സഹായത്തിന് ചോദിക്കും. അല്ലെ? നിരാശനായിട്ട് തിരിച്ചു വരികയും ചെയ്യും. അപ്പോ വളരെ വലിയ നാശത്തിലേക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്നു. പ്രത്യേകിച്ചും അവരുടെ ശിക്ഷാഗുരുക്കന്മാരും ദീക്ഷാഗുരുക്കന്മാരോടൊക്കെ ചെയ്യും. ഇന്ന് കാണാൻ പറ്റും, ആരൊക്കെയാണോ കൊണ്ടുവന്നിട്ടുള്ള അവരെ ആദ്യം ചവിട്ടി മെതിക്കും, എന്നിട്ടാണ് ആളാവാനാക്കുന്നത്. ധാരാളം സംഭവങ്ങൾ അങ്ങനെ കാണാൻ പറ്റും. എന്നാൽ പിന്നീട് ഇതിനൊക്കെ തിരിച്ചടി കിട്ടും. എല്ലാറ്റിനും പിന്നീട് തിരിച്ചടി കിട്ടും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ പ്രഭുപാദര് പറയുന്നു, അതുകൊണ്ട് ആർക്കും മിഥ്യാഹങ്കാരം ഉണ്ടാവരുത്. നമ്മൾ പലതും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെന്തോ വലിയ സംഭവമാണ്, ഒന്നുമല്ല. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. ഈ ലോകത്തില് ഒന്നും ചെയ്യാനായിട്ട് ഭഗവാന്റെ ശക്തിയില്ല, ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാൻ പറയും, നിമിത്ത മാത്രം ഭവസ്. നമ്മളൊരു നിമിത്തേ ഉള്ളൂ, നമ്മളല്ല. ആധ്യാത്മിക ഗുരുവാണ് നമ്മളെ സഹായിക്കുന്നത്. ആധ്യാത്മിക ഗുരുവാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മള് വെറും ഒരു ഡമ്മി മാത്രമാണ്. ഓക്കെ, 31ാമത്തെ ശ്ലോകം. അതിൽ പറയുന്നത് മൃഗബലി ചെയ്യുന്നു. അല്ലെ? അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലെ? പലതരത്തിലുള്ള മൃഗബലി ഈ കലിയുഗത്തില് അതൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. മൃഗങ്ങളെ ബലി കഴിക്കും. പലതരത്തിലുള്ള എന്താ പറയാ മന്ത്രവാദികളും മറ്റുള്ളവരും അല്ലെ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മനുഷ്യരെ ബലി കഴിക്കുന്നു, അല്ലെ? മറ്റുള്ള മൃഗങ്ങളെ ബലി കഴിപ്പിക്കുന്നു. അല്ലെ? നേരത്തെ എന്താ സംഭവിച്ചത്? ജഡഭരതനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ബലി കൊടുക്കാൻ നോക്കുമ്പോ എന്താ സംഭവിച്ചത്? കാളിദേവിയുടെ ആ മൂർത്തി പിളരുകയും, അല്ലെ? കാളിദേവി അതിൽ നിന്ന് വന്നിട്ട് വാളെടുത്തിട്ട് ജഡഭരതനെ, തന്റെ ഭഗവാന്റെ ഭക്തനെ, അല്ലെ? കാളിദേവിയുടെയും നിയന്ത്രകനാണ്, കാളിദേവിയുടെയും ഭഗവാനാണ് കൃഷ്ണൻ. അല്ലെ? ആ ഭഗവാന്റെ ഭക്തനെ ദ്രോഹിക്കാനായിട്ട് നോക്കിയപ്പോ എന്താ ചെയ്തത്? കാളിദേവി, അല്ലെ, സ്വന്തം വാളുകൊണ്ട് ആരാണോ ഇവരെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് അവരെ വധിക്കുകയാണ് ചെയ്തത്. അല്ലെ? അവരെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരെ, കിങ്കരന്മാരെ, അവരെ വധിക്കുകയാണ് ചെയ്തത്. അല്ലെ? ജഡഭരതനെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, അല്ലെ, എന്താണ് കാളിദേവിയെ സംതൃപ്തനാക്കാനായിട്ട് അങ്ങനെ മനുഷ്യരെ ബലി കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാൽ ഓരോരോ ആൾക്കാരും ഓരോരോ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെ? കഴിഞ്ഞ ക്ലാസ്സിൽ പ്രഭുപാദർ പറയുന്നു, കൽക്കത്തയിലൊക്കെ ധാരാളം അറവുശാലകളൊക്കെ ഉണ്ട്. അവർ പറയുന്നു ഇത് കാളിയുടെ പ്രസാദമാണെന്ന് പറഞ്ഞിട്ട് അവർ മാംസമൊക്കെ വിൽക്കുന്നു. മാംസം വിൽക്കാനായിട്ടുള്ള ഒരു ലേബിളായിട്ട് ഇത് കാളിയുടെ പ്രസാദമാണെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ മൃഗങ്ങളെയും മനുഷ്യരെയൊക്കെ ബലി കൊടുക്കുന്നത് ഇവിടെ പറയുന്നു, ഭൈരവനും ഭദ്രകാളിക്കും മനുഷ്യരെ ബലി കഴിക്കുകയും പിന്നീട് അവരുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും ഈ ലോകം. അത്തരം ബലികൾ നടത്തുന്നവർ മരണാനന്തരം യമരാജന്റെ ഭവനത്തിലെത്തുമ്പോൾ അവരുടെ ഇരകളായി തീർന്നവർ അവിടെ വെച്ച് രാക്ഷസരൂപം കൊണ്ട് മൂർച്ചയേറിയ വാളുകൾ കൊണ്ട് അവരെ കഷ്ണങ്ങളായിട്ട് ഛേദിക്കുന്നു. നേരത്തെ ആരൊക്കെയാണോ കൊന്നിട്ടുള്ളത്, ബലി കൊടുത്തിട്ടുള്ളത്, അവരൊക്കെ അവിടെ എത്തുമ്പോൾ രാക്ഷസന്മാരായിട്ട് ഇപ്പം ഇവിടെ ഈ കാര്യങ്ങള് നൽകിയിട്ടുള്ള ആള്, മൃഗബലി നടത്തിയിട്ടുള്ള ആളെ വാളുകൊണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഛേദിക്കുന്നു. ഈ ലോകത്തിൽ വെച്ച് നരഭോജികൾ അവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി ആനന്ദ നൃത്തമാടിയതുപോലെ അവരും തങ്ങളെ ബലി കഴിച്ചവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി. ഇതേപോലെ തന്നെ ഇവിടുന്ന് എങ്ങനെയാണോ മനുഷ്യരൊക്കെ ബലി കഴിപ്പിച്ചിട്ട് സന്തോഷിച്ചത്, അതുപോലെ അവരും അവിടെ വെച്ചിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അവരെ കൊന്നിട്ട് അവരുടെ രക്തം കുടിച്ചിട്ട് അവിടെയും നൃത്തം ചെയ്തിട്ട് പാട്ടുപാടിക്കൊണ്ട് സന്തോഷിക്കുന്നു. 32ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യേ ദിഹാവാ അനാഗസോ അരണ്യേ ഗ്രാമേ വാ വൈശ്രംഭകൈ
രൂപശ്രുതാനുപതിസ്രംഭയ ജിജീവിഷൂൻ ശൂലസൂത്രാദിഷു പ്രോദാൻ കിരീടനാഗതയാ യാതയന്തി തേ അഭിച്ച പ്രേത്യ യമയാതനാസു ശൂലാദിഷു പ്രോദാത്മന ശ്രുതൃഭ്യാം ചാവിഹദാ കങ്കവടാദിഭിഷേദസ്തസ്മത്തിൻ മുതൊണ്ടൈരാഹന്യമാന ആത്മശമലം സ്മരന്തി. ഈ ജീവിതത്തിൽ ചില ആളുകൾ വനത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ സുരക്ഷിതത്വം തേടി വരുന്ന മൃഗങ്ങളെയും പക്ഷികളെയും പിടികൂടുകയും തങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ആ സാധുക്കളെ വിശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷം അവയെ ശൂലം, ചരട് മുതലായവയാൽ ബന്ധിച്ച് കളിപ്പാട്ടങ്ങൾ പോലെ ക്രീഡാവിനോദത്തിനായി ഉപയോഗിച്ച് വേദനിപ്പിക്കുന്നു. അത്തരം ആളുകളെ മരണാനന്തരം യമരാജന്റെ കിങ്കരന്മാർ ശൂലപ്രോതം എന്ന നരകത്തിൽ എത്തിക്കുകയും അവരുടെ ശരീരങ്ങൾ മൂർച്ചയേറിയ ശൂലങ്ങളാൽ തുളച്ചു കീറുകയും ചെയ്യുന്നു. വിശപ്പും ദാഹവും കൊണ്ട് പൊരിഞ്ഞു വലയുന്ന അവരെ നീണ്ട കൊക്കുകളുള്ള കഴുകൻ, ക്രൗഞ്ചം തുടങ്ങിയ പക്ഷികൾ നാലുപാടും നിന്ന് പറന്നെത്തി കൊത്തിക്കീറുന്നു. ആ കൊടിയ പീഡനങ്ങൾക്കിടയിൽ അവർക്ക് തങ്ങൾ മുമ്പ് ചെയ്ത പാവപ്രവൃത്തികൾ ഓർമ്മിക്കാൻ കഴിയുന്നു. എന്താ പറയുന്നത്, ചില മൃഗങ്ങളും പക്ഷികളൊക്കെ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് എത്തിപ്പെട്ടാല് അവരൊക്കെ പിടിച്ച് വെക്കും അല്ലെ, എന്നിട്ട് അതിന് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുക്കും അല്ലെ. ആ ജീവികൾ വിചാരിക്കും ഞങ്ങളെ സംരക്ഷിക്കാൻ, എന്നാൽ അതിനെ കൊണ്ടുപോയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യിപ്പിക്കും അല്ലെ. മൃഗങ്ങളെയൊക്കെ സർക്കസുകളും മറ്റുമൊക്കെ ചെയ്യിപ്പിക്കുന്നു അല്ലെ. പക്ഷികളെയും മൃഗങ്ങളെയും ഇവരൊക്കെ അങ്ങനെ ചെയ്യും അല്ലെ. അപ്പോ അവരെ സംരക്ഷിക്കുന്നതാണെന്ന് അവരെ വിശ്വസിപ്പിച്ചിട്ട് എങ്ങനെ അവരെ ദ്രോഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കളിപ്പാട്ടങ്ങൾ പോലെ ക്രീഡാവിനോദത്തിനായി ഉപയോഗിച്ച് വേദനിപ്പിക്കുന്നു. ശൂലം, ചരട് ഇതൊക്കെ കൊണ്ട്. 33-ാമത്തെ ശ്ലോകം. അപ്പൊ അങ്ങനെയുള്ളവരെ എത്തിച്ചേരുന്ന നരകത്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ശൂലപ്രോതം എന്നുണ്ട്. അവിടെ എത്തിയിട്ടാകുമ്പോ ശൂലങ്ങൾ കൊണ്ട് അവരെ കുത്തിക്കീറുന്നു എന്ന് പറയും. അതുപോലെ കഴുകനും മറ്റുള്ള പക്ഷികളൊക്കെ വന്നിട്ട് കൊത്തിക്കീറുകയും ചെയ്യുമെന്ന്. അപ്പോൾ അവർക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന പറയുന്നു എന്തൊക്കെ പാപങ്ങളാണ് നമ്മൾ ചെയ്തിന് എന്നുള്ളത്. 33-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യദിഹാ വൈ ഭൂത്യാനുത്തേജയന്തി നരാ ഉൽബണസ്വഭാവ യഥാ ദന്തശുകാസ്തേ വിപ്രീത്യാ നരകേ ദന്തശുകാപ്യേ നിബദന്തി യത്ര നിർബദന്തശുകാ പഞ്ചമുഖാ സപ്തമുഖാ ഉപസൃത്യാഗ്രസന്തി യഥാ വിലേശയാൻ യേദിഹാ വൈ ഭൂതാനുത്തേജയന്തി നരാ ഉൽബണസ്വഭാവ യഥാ ദന്തശൂകാസ്തേ വിപ്രീത്യാ നരകേ ദന്തശൂകാക്യേ നിബദന്തി യത്ര നൃപദന്തശുകാ പഞ്ചമുഖാ സപ്തമുഖാ ഉപസൃത്യഗ്രസന്തി യഥാ വിലേശയാൻ. ഈ ജീവിതത്തിൽ സർപ്പങ്ങളെ പോലെ ശത്രുതയോടെ സദാ ക്രുദ്ധരായി മറ്റു ജീവസത്തുകളെ വേദനിപ്പിക്കുന്നവർ മരണാനന്തരം ദണ്ഡശുക നരകത്തിൽ പതിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവെ, ഈ നരകത്തിൽ 5 അല്ലെങ്കിൽ 7 പണങ്ങളുള്ള സർപ്പങ്ങളുണ്ട്. ഈ സർപ്പങ്ങൾ അത്തരം പാപികളെ ചുണ്ടലികളെ എന്ന പോലെ വീഴുന്നു എന്ന് പറയുന്നു. ഇതാണ് ഈ ജീവിതത്തിലെ മറ്റുള്ളവരോട് ശത്രുതയോടെ, സർപ്പങ്ങളെ പോലെ ശത്രുതയോടെ പെരുമാറുന്നത്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവര്. ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാല് ദണ്ഡശുക നരകത്തിൽ എത്തിച്ചേരുകയും അവിടെ സർപ്പങ്ങൾ ഉണ്ടാവും. അവര് എലികളെ പിടിച്ചു തിന്ന പോലെ ഇവരൊക്കെ പിടിച്ച് തിന്നുകയും ചെയ്യും എന്ന് പറയുന്നു. 34-ാമത്തെ ശ്ലോകം. യേദിഹാവാന്താവട കുസുല ഗുഹാദിഷു ഭൂതാനി നിരുന്ദന്തി തദാമുത്രാ തേഷാവോപേശ്യ സഗരേണ വന്യനാധൂമേന നിരുന്ദന്തി. ഈ ജീവിതത്തിൽ ഇതര ജീവികളെ പൊട്ടക്കിണറുകളിലും കളപ്പുരകളിലും പർവ്വത ഗുഹകളിലും അകപ്പെടുത്തുന്നവർ മരണാനന്തരം അവട നിരോധനം എന്ന നരകത്തിൽ പതിക്കുന്നു. അവിടെ അവർ സ്വയം പൊട്ടക്കിണറിലേക്ക് എറിയപ്പെടുകയും
വിഷധൂമവും വിഷവായുവും മൂലം ശ്വാസം മുട്ടിപ്പിടുകയും ചെയ്യുന്നു. എന്താണ് മറ്റുള്ള ജീവികളെ പൊട്ടക്കിണറിലിടുക, അല്ലെങ്കിൽ വേറെ ഗുഹയിലൊക്കെ ചാടുക, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ നിരോധനം എന്ന നരകത്തിലെത്തുകയും അവരെയൊക്കെ പൊട്ടക്കിണറിൽ എറിയുകയും അവരൊക്കെ വിഷവായുവൊക്കെ ശ്വസിച്ചിട്ട് ശ്വാസം മുട്ടുകയും ചെയ്യുമെന്നാണ്. 35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സ്തിഹാവ അതിദിനാഭ്യാഗതാൻവാ ഗൃഹപതിരസകൃതുപഗത മന്യുർദിതാശ്വരിവ പാപേന ചക്ഷുഷാ നിരീക്ഷതേ തസ്യ ചാവിനിരേ പാപദൃഷ്ടേ രശ്മിണീ വജ്രതുണ്ട ഘൃതാ കങ്കകാവടാദയ പ്രസ്യോരുബലാദുത്പാടയന്തി. അതിഥികളെയും സന്ദർശകരെയും ദഹിപ്പിക്കുന്ന കണ്ണുകളോടെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥൻ പര്യാവർത്തനം എന്ന നരകത്തിൽ പോകുന്നു. അവിടെ ക്രൂരനേത്രങ്ങളുള്ള കഴുകന്മാരും പരുന്തുകളും കാക്കകളും അതുപോലുള്ള പക്ഷികളും അവനെ ചുറ്റി വളഞ്ഞ് അവന്റെ കണ്ണുകൾ കുത്തിപ്പറിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. വൈദിക മര്യാദ അനുസരിച്ച് ഒരു ഗൃഹസ്ഥന്റെ ഭവനത്തിലേക്ക് അവന്റെ ഒരു ശത്രു വന്നാൽ പോലും ശത്രുഗൃഹത്തിലേക്കാണ് താൻ വന്നവൻ പോലും പോകും വിധം മാന്യമായി അവനെ സ്വീകരിക്കണം. ഗൃഹത്തിലേക്ക് വരുന്ന അതിഥിയെ വിനയപൂർവ്വം സ്വീകരിക്കണം. മറിച്ച് അതിഥിയെ തുറിച്ചു നോക്കുന്ന ആതിഥേയൻ പര്യാവർത്തനം എന്ന നരകത്തിൽ പതിക്കുകയും അവിടെ ക്രൂരനേത്രങ്ങളുള്ള കഴുകന്മാരും പരുന്തുകളും കാക്കകളും അതുപോലുള്ള പക്ഷികളും അവനെ ചുറ്റി വളഞ്ഞ് അവന്റെ കണ്ണുകൾ കുത്തിപ്പിടിക്കുകയും ചെയ്യും. എന്താ പറയുന്നത്, വീട്ടില് ആരെങ്കിലും അതിഥിയൊക്കെ വന്നു കഴിഞ്ഞാല് അവരെ ബന്ധുക്കളോ അല്ലെ സുഹൃത്തുക്കളോ ആരൊക്കെ അങ്ങനെയുള്ള അതിഥികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ദഹിപ്പിക്കുന്ന കണ്ണുകളോടെ ഇഷ്ടമില്ലാത്ത ആളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ദേഷ്യത്തോടെ നോക്കും അല്ലെ. അതാ പറയുന്നത്, ദേഷിപ്പിക്കുന്ന കണ്ണുകളോടെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥൻ പര്യാവർത്തനം എന്ന നരകത്തിൽ പോകുമെന്നവർ. അവിടെ ക്രൂരനേത്രങ്ങളെ കഴുകരും പരുന്തുകളൊക്കെ അതുപോലെ പക്ഷികളൊക്കെ വളഞ്ഞിട്ട് അവന്റെ കണ്ണുകൾ കൊത്തിപ്പറിക്കുമെന്ന് പറയുന്നത്. നേരത്തെ നോക്കിയിട്ടുള്ള ആ കണ്ണുകള് അവരൊക്കെ കൊത്തിപ്പറിക്കുമെന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അല്ലെ. അതിന് പറയുന്നു, അപ്പൊ ഒരു ഗൃഹസ്ഥന്റെ ഭാരത്തിൽ ശത്രു വന്നാൽ പോലും അവനെ പോലും നല്ല രീതിയിൽ സൽക്കരിക്കണം എന്നാ പറയുന്നത്. അവന് മനസ്സിലാവരുത്, അവന് മനസ്സിൽ പോലും തോന്നരുത് ഞാൻ ശത്രുവിന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത് എന്ന് അല്ലെ. അങ്ങനെ മാന്യമായിട്ട് സ്വീകരിക്കണം എന്നാണ് പ്രഭുപാദരിയുടെ പറയുന്നത്. 36-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്തിഹാവാട്യാഭിമതിരഹം കൃതി സ്ഥിര്യപ്രേഷണഃ സർവദോ അഭിവിശങ്കി അർത്ഥവേനാശ്ചിന്തയാ പരിശുഷ്യമാണ ഹൃദയവദനോ നിർവൃതി മനഭഗതോ ഗ്രഹ ഇവാർത്ഥമഭിരക്ഷതി സചാഭിപ്രേത്യ തതുത്പാദ നോത്സ്കർഷണ സംരക്ഷണ ശമലഗ്രഹ സൂചിമുഖേ നരകേ നിപതതി യത്ര വിത്തഗ്രഹം പാവപുരുഷം ധർമ്മരാജാ പുരുഷ വായകായവ സർവദോംഷു സൂത്രേ പരിവയന്തി. ഈ ലോകത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വന്തം സമ്പത്തുകളിൽ അഹങ്കരിക്കുന്ന ഒരുവൻ എപ്പോഴും ഈ വിധത്തിൽ വിചാരിക്കുന്നു, ഞാൻ വലിയ ധനികനാണ്, എനിക്കൊപ്പമാകാൻ ആർക്കും കഴിയും. തിരിഞ്ഞു മറിയുന്ന കാഴ്ചപ്പാടുകളുള്ള അവൻ എപ്പോഴും അവന്റെ ധനം ആരെങ്കിലും അപഹരിക്കുമോ എന്ന് ഭയപ്പെടുന്നു. നിശ്ചയമായും അവൻ അവന്റെ മുകളിലുള്ളവരെ പോലും സംശയിക്കും. ധനം നഷ്ടപ്പെടുമെന്ന ചിന്തയാൽ ഹൃദയവും മുഖവും വരണ്ടുണങ്ങിയിരുന്നതിനാൽ അവൻ സദാ ദുഃഖിതനായ ഒരു പിശാചിനെ പോലെ കാണപ്പെടുന്നു. അവന് യാതൊരു വിധത്തിലും യഥാർത്ഥ സന്തോഷം നേടാനാവില്ലെന്ന് മാത്രമല്ല, ഉത്കണ്ഠകളിൽ നിന്നുള്ള മോചനം എന്നാൽ എന്താണ് മോചനം എന്ന് അറിയുകയുമില്ല. പണം നേടാനും വർദ്ധിപ്പിക്കുവാനും അത് സംരക്ഷിക്കുവാനും വേണ്ടി ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലമായി അവൻ സൂചിമുഖം എന്ന നരകത്തിൽ തള്ളപ്പെടുന്നു. അവിടെ യമകിങ്കരന്മാരാൽ അവനെ നെയ്ത്തുകാരൻ വസ്ത്രങ്ങൾ നെയ്യുന്നത് പോലെ ശരീരമാസകലം ചരടുകൾ തുന്നിക്കയറ്റി ശിക്ഷിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ആവശ്യത്തിലേറെ ധനം ഉണ്ടാകുമ്പോൾ ഒരുവൻ തീർച്ചയായും അഹങ്കാരിയാകും. ആധുനിക പരിഷ്കാരത്തിലെ മനുഷ്യരുടെ അവസ്ഥ ഇതാണ്. വൈദിക സംസ്കാരം അനുസരിച്ച് ബ്രാഹ്മണർ സ്വത്ത് സമ്പാദിക്കാറില്ല. ക്ഷത്രിയർ സമ്പാദിക്കുമെങ്കിലും അത് യജ്ഞാനുഷ്ഠാനങ്ങൾക്കും വൈദിക നിർദ്ദേശപ്രകാരമുള്ള മറ്റു മഹനീയ കർമ്മങ്ങൾക്കും വേണ്ടി മാത്രമാണ്. ഒരു വൈശ്യനും കൃഷി, പശു വളർത്തൽ, ചില വ്യാപാരങ്ങൾ
എന്നിങ്ങനെ സത്യസന്ധമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നു. ഒരു ശൂദ്രന് പണം ലഭിച്ചാൽ അവനത് യാതൊരു വകതിരിവുമില്ലാതെ ദൂർത്തടിക്കുകയോ ഒരു ഉപയോഗത്തിനും കൊള്ളിക്കാതെ വെറുതെ കൂട്ടിവയ്ക്കുകയോ ചെയ്യുന്നു. ഈ യുഗത്തിൽ യോഗ്യരായ ബ്രാഹ്മണരോ ക്ഷത്രിയരോ വൈശ്യരോ ഇല്ലാതിനാൽ മിക്കവാറും എല്ലാവരും തന്നെ ശൂദ്രന്മാരാണ്. കലോ ശൂദ്ര സംഭവ ആയതിനാൽ ഈ ശൂദ്ര മനോഭാവം ആധുനിക പരിഷ്കാരത്തിന് വളരെയധികം ദോഷം സൃഷ്ടിക്കുന്നു. ഒരു ശൂദ്രന് ഈ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിനായി ധനം എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിവില്ല. ധനത്തെ ലക്ഷ്മി എന്നും വിളിക്കാറുണ്ട്. ധനത്തെ ലക്ഷ്മി എന്നും വിളിക്കാറുണ്ട്. ലക്ഷ്മി ആകട്ടെ എപ്പോഴും നാരായണന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ധനം എവിടെയൊക്കെ ഉണ്ടെങ്കിലും അവയെല്ലാം നാരായണന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കണം. ഓരോരുത്തരും അവരവരുടെ ധനം മഹത്തായ അതീന്ദ്രിയ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ചെലവഴിക്കണം. ഒരുവൻ ഈ ആവശ്യത്തിന് വേണ്ടി പണം ചെലവാക്കാതെ ആവശ്യത്തിലേറെ കുന്നുകൂട്ടി വയ്ക്കുന്ന പക്ഷം അവൻ തീർച്ചയായും നിയമാനുസൃത മാർഗങ്ങളിലൂടെ അല്ലാതെ സമ്പാദിച്ച് ധനത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നവനായിരിക്കും. ധനം യഥാർത്ഥത്തിൽ കൃഷ്ണന്റേതാണ്. കൃഷ്ണൻ തന്നെ ഭഗവത്ഗീത 5:29 പറയുന്നു, ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും യഥാർത്ഥ ഭോക്താവും സർവഗ്രഹങ്ങളുടെയും അധിപനും ഞാനാകുന്നു. അതിനാൽ കൃഷ്ണന്റേതല്ലാതായി ഒന്നും തന്നെയില്ല. ഒരുവൻ ആവശ്യത്തിലധികം സമ്പാദിക്കുന്ന പണം കൃഷ്ണന് വേണ്ടി ചെലവഴിക്കണം. ഒരുവൻ അങ്ങനെ ചെയ്യാത്ത പക്ഷം തെറ്റായ മാർഗത്തിലൂടെ നടത്തുന്ന ധനാർജനത്തിന്റെ പേരിൽ ഗർവം കൊള്ളുകയും അതുമൂലം അടുത്ത ജീവിതത്തിൽ ഇവിടെ വിവരിച്ചിട്ടുള്ളത് പോലെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ശ്രീല പ്രഭുപാദ് കീ ജയ്. അപ്പൊ അമിതമായിട്ട് സമ്പത്തുണ്ടായിട്ട് അഹങ്കരിക്കുന്നവര്, അവരെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് അല്ലെ. അവരെപ്പോഴും ആദിയിലാണ്. അവർക്കൊരിക്കലും മനസ്സമാധാനം ഉണ്ടാവില്ല അല്ലെ. ആരെങ്കിലും എന്റെ സമ്പത്ത് അപഹരിക്കുമോ, എല്ലാവരെയും സംശയമായിരിക്കും. അവരെ പൈസ മോഷ്ടിച്ചോ, എന്റെ അല്ലെ, അവരെന്തെങ്കിലും തട്ടിപ്പ് നടത്തിയോ, ഇങ്ങനെ എപ്പോഴും ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലെ. അപ്പോ അങ്ങനെയുള്ളവരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവന് യാതൊരു വിധത്തിലും യഥാർത്ഥ സന്തോഷം നേടാൻ, അവന്റെ ഉത്കണ്ഠകളിൽ നിന്നുള്ള മോചനം എന്നാൽ എന്താണെന്ന് അറിയുകയുമില്ല. പണം നേടാനും സംരക്ഷിക്കുവാനും വേണ്ടിയിട്ട് ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലമായി അവൻ സൂചിമുഖം എന്ന നരകത്തിൽ തള്ളപ്പെടുന്നു എന്ന്. പലതരത്തിലും എളുപ്പ വഴിയിൽ പണം ഉണ്ടാക്കാനായിട്ട് പലരും പല അധാർമിക പ്രവൃത്തികളും ചെയ്യുന്നു അല്ലെ. പലരും പല തരത്തിലുള്ള കള്ളക്കടത്തും മറ്റുള്ള ലഹരി വസ്തുക്കൾ കടത്തും, അങ്ങനെ പലതരത്തിലും അല്ലെ. അങ്ങനെ ഇന്നത്തെ തലമുറയൊക്കെ അങ്ങനെയാണ്. എങ്ങനെ വേഗം പണക്കാരനാകാം അല്ലെ. അവർക്ക് കഠിനാധ്വാനം ചെയ്തിട്ടൊന്നും പണം ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. പല മയക്കുമരുന്നുകളും മറ്റുള്ള പല കള്ളക്കടത്തുകളും, സ്വർണവും മയക്കുമരുന്നും മറ്റുള്ള പല കാര്യങ്ങളും, അങ്ങനെ അവരൊക്കെ കള്ളക്കടത്ത് നടത്തുക, അങ്ങനത്തെ എന്താണ് എളുപ്പത്തില് പണക്കാരനാവണം. എന്നാൽ ഇതിനുള്ള ഭവിഷ്യത്ത് വളരെ വലുതാണെന്നാണ് ഇവിടെ ശ്രീമദ് ഭാഗവതം പറയുന്നത്. അവരെ സൂചി മുങ്ങുന്ന നരകത്തിൽ എത്തിപ്പെടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്തെല്ലാം അധർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടാണോ പണം സമ്പാദിച്ചിട്ട് ആരെയൊക്കെ ദ്രോഹിച്ചോ അങ്ങനെയുള്ളവർക്കൊക്കെ അവിടെ നെയ്ത്തുകാരൻ വസ്ത്രങ്ങൾ നെയ്യുന്നത് പോലെ ശരീരമാം സകല ചരടുകൾ തുന്നിക്കയറ്റിയിട്ട് ശിക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, എല്ലാ ധനവും ആരതാണ്? ഭഗവാന്റേതാണ് അല്ലെ. ഭഗവാന്റേതാണ്. ലക്ഷ്മി, ധനത്തെ ലക്ഷ്മി എന്ന് കൂടി പറയും. ലക്ഷ്മി ആരുടേതാണ്? നാരായണന്റേതാണ്. നാരായണന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷ്മിയെ ഉപയോഗിക്കേണ്ടത് എന്ന് പറയും. ഇപ്പോ ആവശ്യത്തിലേറെ അവിശുദ്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, അങ്ങനെയുള്ള മറ്റു തെറ്റായ വഴിയിലൂടെ ഒക്കെ ധനം സമ്പാദിച്ചിട്ട് അത് ആവശ്യമില്ലാതെ മോശം കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള നരകത്തിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. 37ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിധാ നരകായ മാലയേ സന്ദിശദശ സഹസ്രശസ്തേഷു സർവേഷു ച സർവ ഏവ ധർമ്മവർത്തിനോ യേ കേചിദിഹോദിത അനുദിതാശ വനിപദേ പര്യാണേ വിശന്തി തദൈവ ധർമാനുവർത്തിന ഇതരത്ര ഇഹതു പുനർഭവേതേ ഉപയശേഷാഭ്യാം നിവിശന്തി. എന്റെ പ്രിയപ്പെട്ട പരീക്ഷിത് മഹാരാജാവേ, യമരാജന്റെ പ്രവർത്തന മണ്ഡലത്തിൽ 100 കണക്കിന് 1000 നരഗ്രഹങ്ങളുണ്ട്. ഞാൻ സൂചിപ്പിച്ചതും സൂചിപ്പിക്കാത്തതുമായ പാപികളായ എല്ലാ വ്യക്തികളും അവരുടെ പാപകർമ്മങ്ങളുടെ ഏറ്റക്കുറവുകൾക്കനുസരിച്ച് വിവിധ നരകങ്ങളിൽ പ്രവേശിക്കണം.
പുണ്യവാന്മാരായവർ എങ്ങനെ തന്നെയായാലും മറ്റു ഗ്രഹങ്ങളിൽ, പ്രത്യേകിച്ചും ദേവന്മാരുടെ ഗ്രഹങ്ങളിൽ പ്രവേശിക്കുന്നു. എന്നിരുന്നാലും പുണ്യവാന്മാരും പാപികളും അവരുടെ പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം ക്ഷയിക്കുമ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് കൊണ്ടുവരപ്പെടുന്നു. കൃഷ്ണൻ ഭഗവത്ഗീത നിർദ്ദേശങ്ങളുടെ ആരംഭത്തിൽ ഇങ്ങനെ പറയുന്നു: തഥാ ദേഹാന്തര പ്രാപ്തി. ഈ ഭൗതിക ലോകത്തിനു ഉള്ളിലെ വിഭിന്ന ലോകങ്ങളിലായി ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് മാറുവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ് ഓരോരുത്തരും. ഊർധം ഗച്ഛന്തി സത്വസ്ഥ. സത്വഗുണത്തിലുള്ളവർ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അധോ ഗച്ഛന്തി താമസ. അതുപോലെ തമോ ഗുണം അധികരിച്ചവർ നരകീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കുന്നു. എങ്ങനെ തന്നെയായാലും ഇരുവരും ആവർത്തിച്ചുള്ള ജനന മരണങ്ങൾക്ക് വിഷയീഭവിക്കുന്നു. ഒരുവൻ ഏറ്റവും പുണ്യവാനാണെങ്കിലും ഉന്നത ഗ്രഹങ്ങളിലെ ആസ്വാദനം അവസാനിച്ചു കഴിയുമ്പോൾ അവന് ഭൂമിയിലേക്ക് മടങ്ങി വരണമെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചു. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അതുകൊണ്ട് ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പ്രയാണം കൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. നാം വീണ്ടും ഒരിക്കലും ഒരു ഭൗതിക ശരീരം സ്വീകരിക്കാതിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുള്ളൂ. ഒരുവൻ കൃഷ്ണാബോധമുള്ളവനായി തീർന്നാൽ ഇത് നിസാരമായി സാധിക്കാവുന്നതേയുള്ളൂ. ഭഗവത്ഗീത 4:9 കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് പോലെ ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തത്വാദേഹം പുനർജന്മാനൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ആവിർഭാവത്തിന്റെയും കർമ്മങ്ങളുടെയും ഭഗവാന്റെ അവതാരത്തിന്റെയും ലീലകളുടെ ഒക്കെ അതീന്ദ്രിയ പ്രകൃതി അറിയുന്ന ഒരാൾ ശരീരം ധരിച്ചതിനു ശേഷം ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കുന്നില്ല. അവൻ എന്റെ ശാശ്വത ധാമം പ്രാപിക്കുന്നു. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണതയും ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരം. നാം ഉന്നതങ്ങളിലേക്ക്, സ്വർഗഗ്രഹങ്ങളിലേക്ക് പോകാൻ ആകാംക്ഷപ്പെടേണ്ടതില്ല. നരകീയ ഗ്രഹങ്ങളിലേക്ക് പോകാൻ ഇടയാകും വിധം ജീവിക്കുകയും അരുത്. നാം നമ്മുടെ ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കുകയും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങുകയും ചെയ്യുമ്പോൾ ഈ ഭൗതിക ലോകത്തിന്റെ സമ്പൂർണ്ണ ലക്ഷ്യം സഫലമാകും. ഇത് ചെയ്യുന്നതിനുള്ള വളരെ ലളിതമായ രീതി പരമബുദ്ധിബോധം പുരുഷനായ ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഒരുവൻ പുണ്യവാനോ പാവിയോ ആയിക്കൊള്ളട്ടെ, അവൻ ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുകയും വേണം. ഈ സമർപ്പണ പ്രക്രിയയും വളരെ ലളിതമാണ്. ഒരു കുട്ടിക്ക് പോലും അത് അനുഷ്ഠിക്കാം. മന്മനാഭവ മദ്ഭക്തോ മധ്യാജിമ നമസ്കുരു. ഒരുവൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപത്തിലൂടെ സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കണം. അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിന് നമസ്കാരങ്ങൾ അർപ്പിക്കുകയും ചെയ്യണം. ആ പ്രകാരം അവന്റെ ജീവിതത്തിലെ സകല കർമ്മങ്ങളും കൃഷ്ണനിൽ മുഴുകിക്കണം. ശ്രീല പ്രഭുപാദ് കീ ജയ്. അപ്പൊ ധാരാളം നരകങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്, അല്ലെ? കുറെ പുണ്യങ്ങൾ ചെയ്താൽ ഉപരിലോകങ്ങളിലേക്ക് പോകും, അതേപോലെ തന്നെ പാപങ്ങൾ ചെയ്താൽ നരകലോകങ്ങളിലേക്കും പോകും എന്നാണ് പറയുന്നത്. എന്നാൽ പ്രഭുപാദർ പറയുന്നു, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെടണം, അല്ലെ? എന്നാൽ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാം, അല്ലെ? ഭഗവാൻ പറയുന്നു ഭഗവത്ഗീതയിൽ, ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ ദിവ്യമാണ്, അല്ലെ? അത് ആരാണോ മനസ്സിലാക്കുന്നത്, ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നത്, അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ടില്ല, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകും, അല്ലെ? കുറെ പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗ്ഗലോകങ്ങളിലും മറ്റു ഉപരിലോകങ്ങളിലൊക്കെ പോകാം. ഭഗവത്ഗീത തന്നെ പറയുന്നു, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അവരുടെ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഈ ഭൂമിയിലേക്ക്, മർത്യലോകത്തിൽ തന്നെ, മരണമുള്ള ഈ ലോകത്തിൽ തന്നെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അതുപോലെ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നരകലോകങ്ങളിലേക്ക് പോയിട്ട് അതിന്റെ ശിക്ഷകളും അനുഭവിക്കണം. അപ്പൊ നമ്മൾ ഇത് രണ്ടും ചെയ്യേണ്ട, അല്ലെ? പാപം ചെയ്യേണ്ട, പുണ്യം ചെയ്യേണ്ട. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ടില്ല, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാമെന്നാണ് പ്രഭുപാദരുടെ പറയുന്നത്. ഇത് വളരെ എളുപ്പമായിട്ടുള്ള വഴിയാണ് കൃഷ്ണാബോധം പരിശീലിക്കുക എന്നുള്ള. ഒരു കുട്ടിക്ക് പോലും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ വലിയ യജ്ഞങ്ങൾ നടത്താനോ മറ്റു ദാനങ്ങൾ ചെയ്യാനോ ഒന്നും പറയുന്നില്ല, അല്ലെ? ഇതേ പറയുന്നുള്ളൂ, മന്മനാഭവ മദ്ഭക്തോ മധ്യാജിമ. എന്നെ എപ്പോഴും ഓർക്ക്, എന്റെ ഭക്തനാവുക, എന്നെ നമസ്കരിക്കുകയും പ്രണമിക്കുകയും ചെയ്യാനായിട്ട്, ആരാധിക്കുകയും ചെയ്യാനായിട്ട്. അതുപോലെ ഭഗവാൻ സമർപ്പിക്കാനായിട്ട് എന്താണ്? പത്രം, പുഷ്പം, ഫലം, തോയം. വലിയ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടതല്ല. ഒന്നും ലഭിച്ചില്ലെങ്കിൽ എന്താണ് പ്രഭുപാദർ പറയുന്നു, ഏത് വീട്ടിലും വെള്ളം ഉണ്ടാവും, അല്ലെ? ഭഗവാൻ പറയുന്നു, അല്പം വെള്ളം എനിക്ക് ഒരു തുളസിയിൽ സമർപ്പിച്ചാൽ ഞാനത് സ്നേഹത്തോടും ഭക്തിയോടും സമർപ്പിച്ചാൽ ഞാനത് സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നത് നമ്മുടെ
നമ്മൾ നിവേദ്യം സ്വീകരിക്കുകയും നമ്മോട് കാരുണ്യം കാണിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താണ്? ചിന്താമണി പ്രകര സത്വസുകൽപ വൃഷാലക്ഷാവൃതേഷു സുരഭീരഭിപാലയ ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമ. ഭഗവാൻ എല്ലാം ഉണ്ട്, എന്ത് വേണമെങ്കിലും ജപിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ അല്ലെ. നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഓരോ ഫ്രൂട്ട്സ് തെരഞ്ഞു പിടിച്ച് വാങ്ങിക്കണം അല്ലെ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എല്ലാ ഫ്രൂട്ട്സും എല്ലാ കാര്യങ്ങളും എല്ലാം ലഭിക്കും, എന്ത് വേണമെങ്കിലും ലഭിക്കും. ലക്ഷക്കണക്കിന് ഗോപികമാർ സദാസമയം സേവനങ്ങൾ ചെയ്യാനായിട്ട് നിൽക്കുന്നു. വൈകുണ്ഠത്തിൽ സദാസമയം ലക്ഷ്മിമാർ, ഗോലോക വൃന്ദാവനത്തിൽ ഗോപികമാർ സദാസമയം സേവനങ്ങൾ ചെയ്യാനായിട്ട് ലക്ഷക്കണക്കിന്. അതുപോലെ എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്ന സുരഭി പശുക്കൾ അല്ലെ. ഇവിടെയൊക്കെ നമ്മുടെയൊക്കെ 2 നേരം പാൽ ലഭിക്കുന്ന അല്ലെ സുരഭി പശുക്കൾ എന്താ പറയുന്നത്? സദാസമയവും പാൽ ചുരുന്ന, അതിനെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കും. ചിന്താമണി കൊട്ടാരങ്ങൾ കൊണ്ടുള്ളതാണ് ഭഗവാന്റെ കൊട്ടാരങ്ങൾ. അപ്പോ ഭഗവാന് ഇവിടെ വന്നിട്ട് നമ്മൾ കൊടുക്കുന്ന എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ട തൃപ്തനാകാൻ അല്ലെ. നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും നൽകുമ്പോൾ അത് സ്വീകരിക്കുന്നു ഭഗവാൻ അല്ലെ. അല്ലാണ്ട് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് വേണല്ലോ അതുകൊണ്ട് ഉണ്ടാക്കി അല്ലെ. ചില ആൾക്കാരൊക്കെ പറയും ഭഗവാന് വേണല്ലോ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മളങ്ങനെ അങ്ങനെ ഒരു മനസ്സില്ലാതെ ഉണ്ടാക്കുമല്ലോ. ഭഗവാനെ സ്നേഹത്തോടും ഭക്തിയോടും സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും അല്ലെ. നമ്മൾ നേരത്തെ ധാരാളം ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ആ ശബരി കൊടുത്തിട്ടുള്ള കടിച്ച മാമ്പഴവും അല്ലെ, അതുപോലെ വിതുരന്റെ പത്നി കൊടുത്തിട്ടുള്ള പഴത്തൊലിയും ഒക്കെ എന്താണ്, അവരൊക്കെ അത്രയും സ്നേഹത്തോടെ ഭക്തിയോടെ ഭഗവാനെ സമർപ്പിച്ചപ്പോഴും അതൊക്കെ ഭഗവാൻ സ്വീകരിച്ചു അല്ലെ. എന്ത് വസ്തു സമർപ്പിക്കുന്നതല്ല, ഭഗവാൻ ഏത് ഭാവത്തോടെയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദന, ഭഗവാൻ നമ്മുടെ ഭാവമാണ് നോക്കുന്നത്. ഏത് ഭാവത്തിലാണ് നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടാണ് ചെയ്യുന്നത്, ഭഗവാൻ അത് സ്വീകരിക്കും. അല്ല എന്നാ എന്ന് പറഞ്ഞിട്ടല്ലേ മനസ്സോടെയാണ് അത് ഭഗവാൻ സ്വീകരിക്കില്ല. ഭഗവാൻ എന്താ, ഭഗവാൻ എല്ലാം ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ ഒന്നിന്റെയും ഒരു കുറവുമില്ല. എന്നാൽ നമ്മോട് കാരുണ്യം കാണിക്കും. നമുക്ക് കാരുണ്യം വേണ്ടിക്കാൻ എന്താണ്, നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാനെ സമർപ്പിക്കും. ഒരു 2 ശ്ലോകങ്ങൾ കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നമുക്ക് ചാപ്റ്റർ കഴിഞ്ഞ് ഇവിടെ തീർക്കാം നമുക്ക്. ഓക്കെ, 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നിവൃത്തിലക്ഷണമാർഗ ആദാവേവ വിഖ്യാത ഏതാവനോ വാണ്ഡകോശു യശദുർദശദാ പുരാണേഷു വികൽപിതൗപഗീയതേ യതത് ഭഗവതോ നാരായണസ്യ സാക്ഷാൻ മഹാപുരുഷസ്യ സ്ഥവിഷ്ടം രൂപമാത്മമായാ ഗുണമയം മനുവർണിതമാതൃത പഠതി ശൃണോതി ശ്രാവയതി സാ ഉപഗേയം ഭഗവതഃ പരമാത്മനോ ആഗ്രാഹ്യമപി ശ്രദ്ധാ ഭക്തി വിശുദ്ധ ബുദ്ധിർവേദാ നിവൃത്തിലക്ഷണമാർഗാദാവേവ വ്യാഖ്യാതഃ ഏതാവാനേവാണ്ഡകോശ യശദുർദശദാ പുരാണേഷു വികൽപിതൗപഗീയതേ യതത് ഭഗവതോ നാരായണസ്യ സാക്ഷാൻ മഹാപുരുഷസ്യ സവിഷ്ടം രൂപമാത്മമായ ഗുണമയമനുവർണിതമാതൃത പഠതി ശൃണോതി ശ്രാവയതി സാ ഉപഗേയം ഭഗവതഃ പരമാത്മനോ ആഗ്രാഹ്യമപി ശ്രദ്ധാ ഭക്തി വിശുദ്ധ ബുദ്ധിർവേദാ. ആരംഭത്തിൽ ശ്രീമദ് ഭാഗവതം 2ഉം 3ഉം സ്കന്ധങ്ങൾ ആരംഭത്തിൽ മോചനത്തിന്റെ പാതയിൽ ഒരുവൻ എങ്ങനെ പുരോഗമിക്കുവാൻ കഴിയുമെന്ന് ശിവദേവ ഗോസ്വാമി വിവരിക്കുകയുണ്ടായി. ശിവദേവ ഗോസ്വാമി പറയുന്നത്, ഞാൻ വിവരിച്ചു 2ഉം 3ഉം സ്കന്ധങ്ങളിൽ മോചനത്തിന്റെ പാതയിൽ എങ്ങനെ പുരോഗമിക്കുവാൻ കഴിയും. ബൃഹത്തായ വിശ്വാസ്തിത്വം ഒരു മുട്ട 14ആയി വിഭജിച്ചതുപോലെയാണെന്ന് പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഈ ബൃഹത് രൂപം ഭഗവാന്റെ തന്നെ ശക്തിയും യോഗ്യതകളും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ബാഹ്യശരീരമായി പരിഗണിക്കപ്പെടും. പൊതുവെ അതിനോട് വിരാട് രൂപം എന്ന് വിളിക്കുന്നു. ഒരുവൻ ഭഗവാന്റെ ഈ ബാഹ്യരൂപത്തിന്റെ വർണ്ണന ദൃഢവിശ്വാസത്തോടെ പാരായണം ചെയ്യുന്ന പക്ഷം, അല്ലെങ്കിൽ ശ്രവിക്കുന്ന പക്ഷം, അതുമല്ലെങ്കിൽ ഭാഗവത ധർമ്മം അഥവാ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന പക്ഷം, അവന്റെ ഭക്തിയും വിശ്വാസവും ആത്മീയാവബോധത്തിൽ കൃഷ്ണാബോധത്തിൽ ക്രമാനുഗതമായി വർദ്ധിക്കും. ഈ അവബോധം വികസിപ്പിക്കുക വളരെ ക്ലേശകരമാണെങ്കിലും ഈ പ്രക്രിയയാൽ ഒരുവന് സ്വയം പരിശുദ്ധനാകാനും ക്രമാനുഗതമായി പരമമായ ആത്യന്തിക സത്യത്തെക്കുറിച്ച് ബോധവാനാകാനും കഴിയും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. കൃഷ്ണാബോധ പ്രസ്ഥാനം ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രസിദ്ധീകരണം തുടങ്ങിയത് മുമ്പ് വിശദീകരിച്ചതുപോലെ പ്രത്യേകിച്ചും ആധുനിക പരിഷ്കാരിയായ മനുഷ്യനെ ഗ്രഹിപ്പിക്കുന്നതിനും അവന്റെ യഥാർത്ഥ അവബോധം ഉണർത്തുന്നതിനുമാണ്.
ഈ അവബോധം ഇല്ലെങ്കിൽ ഒരുവൻ സമ്പൂർണമായും അന്ധകാരത്തിൽ ഒരുക്കിത്തീരും. ഒരുവൻ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോയാലും നരകീയ ഗ്രഹങ്ങളിലേക്ക് പോയാലും അവന്റെ സമയം വൃഥാ പാഴാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുവൻ ശ്രീമദ് ഭാഗവതത്തിലെ വിരാട് രൂപവർണ്ണന നിർബന്ധമായും ശ്രമിക്കണം. അതൊരുവനെ ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നും സ്വയം രക്ഷിക്കുവാനും ക്രമാനുഗതമായി മോചനത്തിന്റെ പാതയിലേക്ക് ഉയരാനും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാനും സഹായിക്കും. പ്രഭുപാദ് കീ ജയ്. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ വിരാട് രൂപത്തെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നത് വിശ്വാസത്തോടെ ഭക്തിയോടെ ശ്രവിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും എന്ന് പറയും. ഇപ്പൊ ശ്രീമദ് ഭാഗവതം അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനും ഭഗവാന്റെ ഭക്തന്മാരാക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ നൽകിയിട്ടുള്ളതാണ്. അല്ലെ, നേരത്തെ പറഞ്ഞു ഭഗവാൻ ഇവിടെ ലീലകൾ അവസാനിപ്പിച്ച് പോയപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അല്ലെ, അനേക വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ ചെയ്തിട്ടുള്ള ലീലകൾ നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നു. അല്ലെ, നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ജന്മകർമ്മജമേ ദിവ്യം, ഭഗവാന്റെ അവതാരങ്ങൾ ലീലകളൊക്കെ ദിവ്യമാണത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ടില്ലായിരുന്നു. അല്ലെ, ഇപ്പോ ഉപരിലോകങ്ങളിലേക്ക് പോവുകയോ താഴെ ലോകങ്ങളിലേക്ക് പോവുകയോ ഒന്നുമല്ല. അത് അത് വെറുതെ നമ്മുടെ സമയം പാഴാക്കുകയാണ്. അതുകൊണ്ട് എന്താണ്, ശ്രീമദ് ഭാഗവത്തിൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഭഗവാന്റെ രൂപത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ശ്രദ്ധയോടെ പഠിക്കുകയും പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. ഓക്കെ, 39ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുത്വാ സ്ഥൂലം തഥാ സൂക്ഷ്മം രൂപം ഭഗവതോ യതി സ്ഥൂലേ നിർജിതമാത്മാനം ശനൈ സൂക്ഷ്മം ദിയാനയേദിതി. മോചനത്തിന് താല്പര്യമുള്ള ഒരാൾ ബദ്ധജീവിതത്തിന്റെ പാതയിൽ ആകർഷണമില്ലാത്ത മോചനത്തിന്റെ പാത സ്വീകരിക്കുന്ന ഒരുവൻ യതി അല്ലെങ്കിൽ ഭക്തൻ എന്ന് വിളിക്കപ്പെടുന്നു. അത്തരം ഒരു വ്യക്തി ഭഗവാന്റെ 2 രൂപങ്ങളെ കുറിച്ചും ശ്രവിച്ചതിന് ശേഷം ആദ്യം ഭഗവാന്റെ വിരാട് രൂപത്തെ ബൃഹത്തായ വിശ്വരൂപത്തെ ധ്യാനിച്ച് മനസ്സിനെ നിയന്ത്രിക്കും. പിന്നീട് ക്രമേണ കൃഷ്ണന്റെ ആധ്യാത്മിക രൂപത്തെ സച്ചിദാനന്ദ വിഗ്രഹ രൂപത്തെ ധ്യാനിക്കുകയും വേണം. ആ വിധത്തിൽ അയാളുടെ മനസ്സ് സമാധിയിൽ ഉറക്കും. അനന്തരം അയാൾക്ക് ഭക്തന്റെ ലക്ഷ്യമായ ഭഗവാന്റെ ആധ്യാത്മിക രൂപത്തിന്റെ സാക്ഷാത്കാരം സാധിക്കും. അപ്രകാരം അവന്റെ ജീവിതം വിജയപ്രദമാകും. ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. മഹസേവാദ്വാരം അഹുർവിമുക്തഹേ എന്ന് പറയപ്പെടുന്നു. ഒരു വീവനെ മോചനത്തിന്റെ പാതയിൽ പുരോഗതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവൻ മഹാത്മാക്കളുമായി അഥവാ മുക്തരായ ഭക്തന്മാരുമായി സഹവസിക്കണം. എന്തുകൊണ്ടെന്നാൽ അത്തരത്തിലുള്ള സഹവാസത്തിലൂടെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളുടെയും അനുസാരികളുടെയും ശ്രവണം, വർണ്ണനം, കീർത്തനം എന്നിവയ്ക്കുള്ള സമ്പൂർണ്ണ സന്ദർഭം ലഭിക്കും. ഇവയെല്ലാം ശ്രീമദ് ഭാവത്തിൽ വിവരിച്ചിട്ടുണ്ട്. ബന്ധനത്തിന്റെ പാതയിൽ ഒരുവൻ ശാശ്വതമായി ജനമൃതികളുടെ ആവർത്തനത്തിന് വിധേയനാണ്. അത്തരത്തിലുള്ള ബന്ധനത്തിൽ നിന്നും മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയിൽ ചേരുകയും ഭക്തന്മാരിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രമിക്കുന്നതും ഇതിനും കൃഷ്ണാബോധത്തിന്റെ പ്രചാരണത്തിന് അത് വിശദീകരിക്കുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. ശ്രീ പ്രഭുപാദ് കീ ജയ്. അപ്പൊ ആധ്യാത്മികമായിട്ട് ഉയരണം എന്നുള്ള ആളെന്താണ് പറയുന്നത്? ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ട് ധ്യാനിക്കണം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിലെ ശ്രവണം, കീർത്തനം, സ്മരണം, അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ എന്താണ്? ശ്രവണം, അല്ലെ, ആദ്യം ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ് പറയുന്നത്. പിന്നീട് കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങളെ ചൊല്ലുക, ഭഗവാന്റെ ശ്രീമദ് ഭാഗവതം മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുക, അല്ലെ, സ്മരണം, ഭഗവാനെ കുറിച്ച് ഓർക്കുക, നവവിധ ഭക്തിയിൽ, അല്ലെ, 9 തരത്തിലുള്ള ഭക്തികൾ സേവനങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താണ്? ശ്രവണം.
അപ്പോ പ്രഭാതർ പറഞ്ഞ് യഥാർത്ഥ മോചനം ആഗ്രഹിക്കുന്ന ഒരാളെന്താണ് കൃഷ്ണാബോധത്തിൽ ചേരുകയും അവരെ ശ്രീമദ് ഭാഗവതം നിത്യവും കേൾക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. 40-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭൂതിപവർഷസരിദ്രിനഭസമുദ്ര പാതാളാദിഗ്നരക ഭാഗണലോക സംസ്ഥാ ഈതാമയാ തവ നൃപാദ്ഭുതമീശ്വരസ്യ സ്ഥൂലം ബഭു സകല ജീവനികായതാമാം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ ഭൂമി, മറ്റു ഗ്രഹങ്ങൾ, അവയുടെ വർഷങ്ങൾ അഥവാ ഖണ്ഡങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ എന്നിവയെ കുറിച്ചെല്ലാം ഞാനിപ്പോൾ അങ്ങേക്ക് വിശദീകരിച്ചു തന്നു. ആകാശം, സമുദ്രങ്ങൾ, അധോതല ഗ്രഹങ്ങൾ, ദിക്കുകൾ, നരകങ്ങൾ, നക്ഷത്രങ്ങൾ എന്നിവയെ കുറിച്ച് ഞാൻ ഇവയെല്ലാം ചേരുന്നതാണ് ഈ ജീവസത്തകളും വിശ്രമിക്കുന്ന ഭഗവാന്റെ വിരാട് രൂപം, ബൃഹത്തായ ഭൗതിക രൂപം. അപ്രകാരം ഞാൻ ഭഗവാന്റെ ബാഹ്യ ശരീരത്തിന്റെ അത്ഭുതകരമായ വികാസം വിസ്തരിച്ച് വിവരിച്ചു. ശിവദേവസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു അല്ലെ. നമ്മൾ നേരത്തെ 5-ാം സ്കന്ധത്തിൽ ഓരോരോ ഭാഗങ്ങളിലായിട്ട് പഠിക്കുകയുണ്ടായി അല്ലെ. സപ്തദ്വീപുകളെ കുറിച്ചിട്ടും മറ്റുള്ള 9 ഖണ്ഡങ്ങളെ കുറിച്ചിട്ടും ഒക്കെ പഠിക്കുകയുണ്ടായി അല്ലെ. മറ്റുള്ള ഉപരിലോകങ്ങളെ കുറിച്ചിട്ടും നരകലോകങ്ങളെ കുറിച്ചിട്ടും നക്ഷത്രങ്ങളെ കുറിച്ചിട്ടും സൂര്യനെ കുറിച്ചിട്ടും ചന്ദ്രനെ കുറിച്ചിട്ടും അങ്ങനെ ധാരാളം ഗ്രഹങ്ങളെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത് ഇതൊക്കെ ഞാൻ വിവരിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്, ഇതെല്ലാം ചേരുന്നതാണ് ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 20-ാം അധ്യായം നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണന എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. പൂർത്തീകരിച്ചത് ഹോണോലുലുവിലെ പഞ്ചതത്വ ക്ഷേത്രത്തിൽ വെച്ച് 1975 ജൂൺ 5. പ്രഭാതരി 5-ാം സ്കന്ധം എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത് 1975 ജൂൺ 5-നായിരുന്നു. അതിന്റെ അനുബന്ധമായിട്ട് ചെറിയൊരു കുറിപ്പ് കൂടി പ്രഭാതനം നൽകിയിട്ട് നമുക്ക് അതുകൂടി വായിച്ചിട്ട് ക്ലാസ്സിയുടെ ചുരുക്കാം. ദേവപൂജ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗൗഡിയ ഭാഷത്തിൽ ഒരു അനുബന്ധ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിന്റെ വിവർത്തനം താഴെ കൊടുക്കുന്നു. പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യങ്ങളാണെന്ന് സർവ്വവേദശാസ്ത്രങ്ങളിലും അവഗാഹമുള്ള പണ്ഡിതന്മാർ സമ്മതിക്കുന്നുണ്ട്. ഈ അവതാരങ്ങളെ പ്രഭാവങ്ങൾ, വൈഭവങ്ങൾ എന്നിങ്ങനെ 2 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രഭാവ അവതാരങ്ങളെയും 2ആയി വിഭജിച്ചിട്ടുണ്ട്. ശാശ്വതങ്ങളും വിശദമായി വിവരിക്കപ്പെടാത്തവയും. ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ 5-ാം സ്കന്ധത്തിൽ 3 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളുടെ ഋഷഭദേവന്റെ ഒരു വിവരണം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക കർമ്മങ്ങളെ പറ്റി വികസിത രൂപത്തിലുള്ള പ്രതിപാദനമില്ല. അതുകൊണ്ട് അദ്ദേഹം 2ാമത്തെ വിഭാഗത്തിലുള്ള പ്രഭാവ അവതാരങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 3-ാം അധ്യായം 13-ാം ശ്ലോകം പറയുന്നു. അഷ്ടമേ മേരുദേവ്യാം തു നാഭേർ ജാത ഉരുക്രമാ ദർശയൻ വർത്തമധീരാണാം സർവാശ്രമാ നമസ്കൃതം. വിഷ്ണു ഭഗവാൻ തന്റെ 8ാമത്തെ അവതാരത്തിൽ നാഭി മഹാരാജാവിന്റെയും അഗ്നീന്ദ്രന്റെ പുത്രനായ അദ്ദേഹത്തിന്റെ പത്നി മേരുദേവിയുടെയും പുത്രനായി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പരിപൂർണതയുടെ പാത വർണ്ണാശ്രമധർമ്മം പിന്തുടർന്ന് എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന പരമസ്ഥലം പ്രകടമാക്കി. ഋഷഭദേവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനും അദ്ദേഹത്തിന്റെ ശരീരം ആധ്യാത്മികമാണ്. സച്ചിത് ആനന്ദ വിക്രം. അതിനാൽ അദ്ദേഹം എങ്ങനെ മലമൂത്ര വിസർജനം നടത്തിയെന്ന് ഒരുവൻ ചോദിച്ചേക്കാം. ഗൗഡിയ വേദാന്ത ആചാര്യനായ ബലദേവ് വിദ്യാഭൂഷൺ അദ്ദേഹത്തിന്റെ സിദ്ധാന്തരത്നം എന്ന ഗ്രന്ഥത്തിൽ 1-ാം ഭാഗം ശ്ലോകങ്ങൾ 65 മുതൽ 68 വരെ ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അപരിപൂർണരായ മനുഷ്യർ ഒരു അതീന്ദ്രിയ ശരീരത്തിന്റെ ആധ്യാത്മിക അവസ്ഥ ഗ്രഹിക്കുവാൻ കഴിവില്ലാത്ത അഭക്തർക്ക് പഠന വിഷയമാക്കാൻ ഋഷഭദേവന്റെ മലമൂത്ര വിസർജനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഈ 5-ാം സ്കന്ധത്തിൽ 5, 6, 11 ഈ യുഗത്തിലെ വ്യാമോഹിതരും പരിഭ്രാന്തരുമായ ഭൗതികവാദികളുടെ അവസ്ഥ വിവരിച്ചിട്ടുണ്ട്. 5-ാം സ്കന്ധത്തിൽ മറ്റൊരിടത്ത് 5, 5, 19 ഋഷഭദേവൻ പറയുന്നു, ഇതം ശരീരം മമ ദുർവ്യവ്യാപ്യം. എന്റെ ഈ ശരീരം ഭൗതികവാദികൾക്ക് ഉള്ളക്കൊള്ളാൻ കഴിയുന്നതല്ല എന്ന്. ഭഗവത്ഗീത 9:10 ഭഗവാൻ പറയുന്നു, അവജാനന്തിമാം. ഭഗവാൻ കൃഷ്ണനും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവജാനന്തിമാ മൂഢാ മാനുഷ്യം തനുമാസതം പരംഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. ഞാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മൂഢന്മാർ എന്നെ നിന്ദിക്കുന്നു. എന്റെ അതീന്ദ്രിയ സ്വഭാവവും എല്ലാറ്റിനും മീതിയുള്ള എന്റെ പരമമായ അതീശത്വവും അവർക്കറിയില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മനുഷ്യരൂപം മനസ്സിലാക്കുക ദുഷ്കരമാണ്. വാസ്തവത്തിൽ സാധാരണ മനുഷ്യന് അത് ഉൾക്കൊള്ളാനേ കഴിയില്ല. അതുകൊണ്ട് തന്റെ ശരീരം ആധ്യാത്മിക വിധാനത്തിലാണെന്ന് ഋഷഭദേവൻ പ്രത്യക്ഷത്തിൽ വിശദീകരിച്ചു.
അങ്ങനെ ആയതിനാൽ ഋഷഭദേവൻ വാസ്തവത്തിൽ മലമൂത്ര വിസർജനം നടത്തിയില്ല. ഒരുപക്ഷെ അദ്ദേഹം മലമൂത്ര വിസർജനം നടത്തിയതായി തോന്നിച്ചിരുന്നുവെങ്കിൽ പോലും അതും സാധാരണ മനുഷ്യന് അനുകരിക്കുവാൻ കഴിയാത്ത വിധം അതീന്ദ്രിയമായിരുന്നു. ഋഷഭദേവന്റെ മലത്തിനും മൂത്രത്തിനും അതീന്ദ്രിയ സുഗന്ധമുണ്ടായിരുന്നതായും ശ്രീമദ് ഭാഗത്തിൽ പറയുന്നു. ഒരുവന് ഋഷഭദേവനെ അനുകരിക്കാൻ സാധിച്ചേക്കും, പക്ഷെ അവന് സുഗന്ധമുള്ള മലവിസർജിച്ച അദ്ദേഹത്തെ അനുകരിക്കാൻ കഴിയില്ല. അതിനാൽ അർഹത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകൾ തങ്ങൾ ഋഷഭദേവന്റെ പിൻഗാമികളാണെന്ന് അവകാശപ്പെട്ട് ചിലപ്പോഴൊക്കെ നൽകുന്ന പ്രചരണങ്ങളെ ഋഷഭദേവന്റെ കർമ്മങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. വൈദിക തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അവർക്ക് എങ്ങനെ ഋഷഭദേവന്റെ പിൻഗാമികളാകാൻ കഴിയും? ഋഷഭദേവ ഭഗവാന്റെ സവിശേഷതകളെ കുറിച്ച് ശ്രമിച്ചതിന് ശേഷം സമ്പ്രദായം ആവിഷ്കരിച്ചതായി ശിവദേവസ്വാമി ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു. ആ തത്വങ്ങൾ പക്ഷെ വൈദിക തത്വങ്ങൾക്ക് അനുസൃതങ്ങളല്ല. അതിനാൽ അവ പാഷണ്ഡ ധർമ്മം എന്ന് വിളിക്കുന്നു. അർഹ സമൂഹത്തിലെ അംഗങ്ങൾ ഋഷഭദേവന്റെ കർമ്മങ്ങൾ ഭൗതികമായി പരിഗണിച്ചു. എങ്ങനെ തന്നെ ആയാലും ഋഷഭദേവൻ പരമദിയോധ പുരുഷനായ ഭഗവാന്റെ ഒരു അവതാരമാണ്. അതുകൊണ്ട് അദ്ദേഹം അതീന്ദ്രിയ വിധാനത്തിലാണ്. ആരെയും അദ്ദേഹത്തോട് സാദൃശ്യപ്പെടുത്താനാവില്ല. ഋഷഭദേവൻ വ്യക്തിപരമായി പരമദിയോധ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങൾ പ്രകടിപ്പിച്ചു. ശ്രീമദ് ഭാഗവതത്തിൽ 5:6-8 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ദാവാനസ്തത്വനം ആലേലിഹാന സഹദേന ദദാഹ. ഋഷഭദേവന്റെ ലീലകളുടെ പരിസമാപ്തിയിൽ ഒരു വനം പൂർണ്ണമായും ഭഗവാന്റെ ശരീരവും വലിയൊരു കാട്ടുതീയിൽ ദഹിച്ച് ഭസ്മമായി. അതുപോലെ ഋഷഭദേവൻ ജനങ്ങളുടെ ആത്മതയും ചാമ്പലാക്കിയിരുന്നു. അദ്ദേഹം തന്റെ പുത്രന്മാർക്ക് നൽകിയ ഉപദേശങ്ങളുടെ ഒരു പരമഹംസന്റെ സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്നു. അർഹ സമൂഹത്തിന്റെ ധർമ്മങ്ങൾ എന്തായാലും ഋഷഭദേവന്റെ നിർദ്ദേശങ്ങൾ ചേരുന്നതല്ല. ശ്രീമദ് ഭാഗവതം 8-ാം സ്കന്ധത്തിൽ ഋഷഭദേവന്റെ മറ്റൊരു വർണ്ണനയുണ്ടെന്നും അത് പക്ഷേ ഈ സ്കന്ധത്തിൽ വിവരിച്ചുള്ള ഋഷഭദേവൻ അല്ലെന്നും ചില ബലദേവ വിദ്യാഭൂഷൺ അഭിപ്രായപ്പെടുന്നു. 5-ാം സ്കന്ധത്തിന്റെ സമാപനം. അപ്പൊ അതില് നേരത്തെ വിശദീകരിച്ചിട്ടുള്ള ഒരു കാര്യം ഋഷഭദേവനെ കുറിച്ച്, ഋഷഭദേവനെ അനുകരിക്കുന്നവര് ധാരാളമുണ്ട് അല്ലെ. ഇതിനെക്കുറിച്ച് പ്രഭുപാദരുടെ ആചാര്യന്മാരുടെ വരികൾ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു. ഓക്കെ, 5-ാം സ്കന്ധം ഇവിടെ തീരുകയാണ്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 26-ാം അധ്യായം നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണന എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം അങ്ങനെ ശ്രീല പ്രഭുപാദന്റെ ഗുരുമഹാരാജിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കി. ഇനി നമ്മള് 6ാം സ്കന്ധത്തിലേക്ക് കടക്കുകയാണ്. 6-ാമത്തെ സ്കന്ധം ശ്രീമദ് ഭാഗവതത്തിൽ ധാരാളം മനോഹരമായിട്ടുള്ള ലീലകൾ ഉള്ളതാണ്. നമുക്ക് തിങ്കളാഴ്ച മുതൽ അത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോ നാളെ ഗൗരപൂർണിമയൊക്കെ ആവാറായി അല്ലെ. മാർച്ച് 3-നാണ് ഗൗരപൂർണിമ. അപ്പൊ അതുകൊണ്ട് ഗൗരംഗ മഹാപ്രഭുവിനെ കുറിച്ചിട്ട്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെയുള്ള ക്ലാസ് ഉണ്ടാവും നാളെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ വീണ്ടും ശ്രീമദ് ഭാഗവതത്തിലേക്ക് നമുക്ക് കടക്കാം. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലേക്ക് ധാരാളം ലീലകൾ ധൃതരാഷ്ട്രന്റെയും അച്ചാവണന്റെയും ചിത്രകേതു മഹാരാജാവിന്റെയും അങ്ങനെ ധാരാളം ലീലകൾ, നാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് യമരാജൻ തന്നെ നാമത്തിന്റെ മഹിമകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. ഒക്കെ ആയിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. ഓക്കെ, ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ മനസ്സിലാക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വൈഷ്ണവേഭ്യോ നമ്മുടെ ആനന്ദപ്പൊടി വൈഷ്ണവന്തിക്ക് ജയ. ശ്രീല പ്രഭുപാദ് ജയ. ഗുരു മഹാരാജ് ജയ. ഗൗരപ്രേമാനന്ദേ. ഹരേ കൃഷ്ണ.